തിരുവനന്തപുരം അട്ടക്കുളങ്ങര എരുമക്കുഴിയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നഗരസഭ. 20 വർഷത്തോളമായി പ്രദേശത്ത് കൂടിക്കിടന്ന് പ്ലാസ്റ്റിക് അടക്കമുള്ള 40 ടൺ മാലിന്യമാണ് നീക്കം ചെയ്യുന്നത്. വേർതിരിച്ച അജൈവ മാലിന്യങ്ങൾ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. പ്രദേശത്ത് ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെയുള്ള പൂന്തോട്ടം ഒരുക്കുകയാണ് നഗരസഭയുടെ ലക്ഷ്യം. വിളപ്പിൽശാല മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടിയ ശേഷമാണ് അട്ടക്കുളങ്ങരയിലെ എരുമക്കുഴിയിൽ മാലിന്യ നിക്ഷേപം തുടങ്ങിയത്. മഴക്കാലത്ത് മാലിന്യമൊഴുകി പരിസരത്തെ വീടുകളിലേക്കും റോഡിലേക്കും വ്യാപിച്ചിരുന്നു. നഗരസഭ ടോട്ടൽ സ്റ്റേഷൻ സർവേ നടത്തിയതനുസരിച്ച് 2388.18 ക്യൂബിക് മാലിന്യമാണ് എരുമക്കുഴിയിലുണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഭൂരിഭാഗം മാലിന്യവും നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു കഴിഞ്ഞു. പ്രദേശത്ത് ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെയുള്ള പൂന്തോട്ടം ഒരുക്കുകയാണ് നഗരസഭയുടെ ലക്ഷ്യം. മാലിന്യ സംസ്കരണം എരുമക്കുഴിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പൂന്തോട്ടമാക്കി മാറ്റുക എന്നുള്ളതാണ് നഗരസഭയുടെ പ്രവർത്തനമായി വരുന്നത്. ഒരു വശത്ത് പൂന്തോട്ടവും അതോടൊപ്പം തന്നെ സ്ത്രീ സൗഹൃദ കേന്ദ്രവും ഇവിടെ ഉണ്ടാവുകയാണ്. അതിൻ്റെ ഡിസൈൻ ആയിക്കഴിഞ്ഞു. അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിൽ പാർപ്പിച്ചിട്ടുള്ള അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ 40 പേരുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. മാലിന്യം വേർതിരിച്ച് വൃത്തിയാക്കി കിലോയ്ക്ക് 10 രൂപ എന്ന നിരക്കിൽ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. പുനരുപയോഗത്തിന് സാധ്യമല്ലാത്ത പ്ലാസ്റ്റിക് കവറുകൾ, ചെരുപ്പുകൾ, മറ്റു വസ്തുക്കൾ എന്നിവയാണ് വൃത്തിയാക്കി കൈമാറുക. 24 തിരുവനന്തപുരം.